ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് മുട്ട ഉപയോഗിച്ചൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കാണ്. ഇത് കഴിച്ചാൽ വീണ്ടും വീണ്ടും നമ്മൾ കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റിയാണിത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ വരും, അതും കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് മുട്ട ഇങ്ങനെ ചെറുതായി അരിഞ്ഞെടുക്കാം. ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ പീസുകളായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഓക്കെ, അപ്പം നമ്മുടെ മുട്ടയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ വേണം നിങ്ങൾ അരിഞ്ഞെടുക്കാൻ, വളരെ ചെറുതായിട്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു സവാളയാണ്. ഈ സവാളയും ചെറുതായി അരിഞ്ഞെടുക്കണം. പിന്നെ ഒരു പച്ചമുളക്, ഇതും ചെറുതായി അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മളെല്ലാം ഇവിടെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില കൂടി ആവശ്യമുണ്ട്. ഇതെല്ലാം കൂടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കറിവേപ്പില, സവാള, പിന്നെ നമ്മുടെ പച്ചമുളക്, ഇതെല്ലാം ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമുക്കിതിലേക്ക് ഇടേണ്ടത് മുളക് പൊടിയാണ്. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ആഡ് ചെയ്യാം. ടൊമാറ്റോ സോസിൻ്റെ ക്ലിപ്പ് എൻ്റെ ഇന്ന് മിസ്സായി. ഇനി നമുക്കിതിലേക്ക് കടലമാവ് ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കടലമാവ്. പിന്നെ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അരിമാവ് കൂടി ആഡ് ചെയ്യാം. അരിമാവ് ആഡ് ചെയ്യുമ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ ഉണ്ടകളാക്കി ഒരു പ്ലേറ്റിലേക്ക് വയ്ക്കാം. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഷേപ്പിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടിയിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നന്നായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നൊരു ഡിഷാണ്. ഒരു 10 മിനിറ്റത്തെ കാര്യം മാത്രമേ ഉള്ളൂ. 10 മിനിറ്റ് വേണ്ട ശരിക്കും. ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആയില്ലേ. ഓക്കെ, നമ്മുടെ ഈ ഒരു കളർ, അതായത് ഒരു ഡാർക്ക് ഗോൾഡൻ ബ്രൗൺ, ആ ഒരു കളറാവുമ്പോൾ നമുക്കിത് എടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഈവനിങ് സ്നാക്കാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.